പ്രവേശനോത്സവ ദിനം നൊമ്പരമായി മാറുകയാണ് ഒരു നാലാം ക്ലാസ്സുകാരൻ. കൊട്ടാരക്കര ആനക്കോട്ടൂരിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥി സഞ്ജയ് അസുഖം ബാധിച്ച് മരിച്ചു. സ്കൂളിൽ പോകാൻ ഒരുക്കിയ ബാഗും പുസ്തകവും ബാക്കിയാക്കിയാണ് സഞ്ജയ് യാത്രയായത്. പനിയും ഛർദിയുമായി സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കണ്ണൻനാരുണ്ട് വിവരങ്ങളുമായി. കണ്ണൻ, വളരെ സങ്കടം തോന്നുന്നു ഈ വാർത്ത കേട്ട്. എന്താണ് സംഭവിച്ചത് സഞ്ജയ്ക്ക്? ഇന്നലെ ഉച്ചയോടുകൂടിയാണ് സഞ്ജയ്ക്ക് പനിയും ഛർദിയും വയറ്റിളക്കവും ഉണ്ടായത്. വയറ്റിളക്കത്തോടുകൂടി ഈ കുട്ടിയെ കൊട്ടാരക്കരയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. എന്നാൽ ആരോഗ്യസ്ഥിതി മോശമായിരുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും കുട്ടിയുടെ മരണം സംഭവിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ രക്ഷിതാക്കൾ പറയുന്നത്, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഇപ്പോൾ കുട്ടിയുടെ മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തുന്ന പോസ്റ്റ്മോർട്ടത്തിലായിരിക്കും മരണകാരണം എന്താണെന്ന് സംബന്ധിച്ച ഒരു വ്യക്തത ഉണ്ടാവുക. സ്കൂളിലേക്ക് പോകാനായി പുസ്തകവും ബാഗും മറ്റു കാര്യങ്ങളും എല്ലാം തന്നെ ക്രമീകരിച്ചു വെച്ചിരുന്നതാണ്. ആ സ്കൂളിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള ആ ബാഗും ഒക്കെ തന്നെ ഈ വീട്ടിൽ ഇരിപ്പുണ്ട്. അച്ഛൻ അതൊക്കെ എടുത്ത് കാണിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ആൾക്കാർക്ക്, കാണുന്നവർക്ക് വലിയ നൊമ്പരമായി മാറുന്ന ഒരു കാഴ്ചയാണ്. ഇന്ന് സ്കൂളിലേക്ക് കളിജീവിതമായി പോകേണ്ടിയിരുന്ന ഒരു വ്യക്തിയാണ്, 10 വയസ്സുകാരനാണ്, 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. മരണകാരണം പനിയും ഒക്കെയാണ് എന്നാണ് പ്രാഥമികമായി വിലയിരുത്തുന്നത്. എന്നാൽ അതിന്റെ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ.